നിങ്ങൾക്ക് മണം അഥവാ സ്മെല്ല് നഷ്ടപ്പെട്ടോ? ഈ ഭക്ഷണത്തിന്റെ രുചിയോ മണമോ ഇല്ലാണ്ട് എങ്ങനെ ഡോക്ടറെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാനാണ് പല അലർജിയുള്ള ആൾക്കാരും ചോദിക്കുന്നത്. അത് കാരണം എന്താ അറിയോ നിങ്ങൾ? ഈ അലർജി ഉള്ള ആൾക്കാരിൽ മൂക്കിലെ ദശയ്ക്ക് വീക്കം സംഭവിക്കുന്നുണ്ട്. അതുപോലെ അവർക്ക് മൂക്കടപ്പ് ഉണ്ടാവാറുണ്ട്. ഈ മൂക്കടപ്പ് ഉള്ളവരിലൊക്കെ തന്നെ ഈ മണത്തിന്റെ കണങ്ങളൊക്കെ തന്നെ ഈ മൂക്കിന്റെ ഉള്ളിലുള്ള ഈ സ്മെല്ല് ഡിറ്റക്ട് ചെയ്യുന്ന നെർവിലോട്ട് എത്താൻ പറ്റാത്ത അവസ്ഥ, അതുമൂലമാണ് അവർക്ക് മണം നഷ്ടപ്പെടുന്നതിലോട്ട് എത്തുന്നത്. മാത്രമല്ല കേട്ടോ, മൂക്കില് നീർക്കുമിളുകൾ ഉണ്ടാകുന്നത് അഥവാ മൂക്കിൽ ദശ ഉള്ള ആൾക്കാരിൽ, അതേപോലെ ഇടയ്ക്കിടയ്ക്ക് മൂക്കൊലിപ്പുള്ള ആൾക്കാരിലൊക്കെ തന്നെ മണം നഷ്ടപ്പെടുന്ന അവസ്ഥയിലോട്ട് അവരെത്താറുണ്ട്. അപ്പോൾ അലർജി ഉള്ള ആൾക്കാർ സമാധാനിച്ചിരിക്കണം, ഞങ്ങൾക്ക് അലർജിന്റെ ഭാഗമായിട്ട് തുമ്മൽ മാത്രമല്ല ഡോക്ടറെ, മണം നഷ്ടപ്പെടുന്ന അവസ്ഥയിലോട്ട് എത്തിയിട്ടില്ല എന്ന്. അപ്പൊ അങ്ങനെ വിചാരിക്കരുത്. അലർജി ഉള്ള ആൾക്കാരിൽ ഏത് സമയം വരെ അവർക്ക് മണം നഷ്ടപ്പെടുന്ന അവസ്ഥയിലോട്ട് അവർ എത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അലർജിക്ക് പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ മണം നഷ്ടപ്പെട്ട അവസ്ഥ മാറി മൂക്കിനുള്ള ദശേന്റെ വീക്കം കുറയുകയും അതുമൂലം ഗ്രാജുവലി നിങ്ങൾക്ക് മണം തിരിച്ചു കിട്ടാൻ അത് സഹായിക്കുന്നുണ്ട്. അല്ലാണ്ട് ഇതൊക്കെ മണം നഷ്ടപ്പെടുന്ന ടെമ്പററി റിലീഫാണ്. ഇതൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ആ സ്മെല്ല് തിരിച്ചു കിട്ടുന്ന അവസ്ഥയിലോട്ട് നിങ്ങൾ എത്തും കേട്ടോ. അപ്പോൾ സ്മെല്ല് നഷ്ടപ്പെട്ട് നിങ്ങൾ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഇപ്പൊ തന്നെ അയച്ചു കൊടുക്കുക.